മഹേഷ്, നീ അത്ഭുതപ്പെടുത്തുന്നൊരു സമസ്യയാണ്. അന്യം നിന്നു പോകുന്ന അപൂർവമായ പൊതുപ്രവർത്തന ഭാഷ്യമാണ്. നിന്റെ ദുഃഖത്തിനുമേൽ നിസ്വന്റെ ദുഃഖം നെഞ്ചേറ്റുന്ന ആ മനസ്സ് അത്ഭുതപ്പെടുത്തുന്നതാണ്. നിന്നിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ ഒരു മൂല്യാധിഷ്ഠിത കമ്മ്യൂണിസ്റ്റിൻ്റെ നിസ്വാർത്ഥതയുണ്ട്, തികവാർന്ന ഗാന്ധിസത്തിൻ്റെ അഴിമതി രാഹിത്യമുണ്ട്, മാനവികതയുടെ സ്നേഹഭാഷ്യമുണ്ട്. അതേ മഹേഷ്, നീ ഞങ്ങൾക്ക് എന്നും ഒരത്ഭുതമാണ്. രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും കുടുംബത്തെ വളർത്താനും ധനസമ്പാദനത്തിനും വേണ്ടി ഉപയോഗിക്കാതെ നിന്റെ ദുഃഖങ്ങളെ നെഞ്ചേറ്റി ചിരിച്ച മുഖത്തോടെ ഇല്ലായ്മക്കാരെ ചേർത്തു പിടിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്ക് കഴിയും? മതിൽക്കെട്ടില്ലാത്ത വീടിനുള്ളിൽ മതിവരാതെ കൂട്ടുകുടുംബമായി ജീവിക്കാൻ നിന്നെപ്പോലെ ഞങ്ങൾക്ക് പോലും ആവുന്നില്ല. തൊടിയിൽ അച്ഛനുറങ്ങുന്ന മണ്ണ് പോലും ബാങ്ക് ജപ്ത് ചെയ്യാൻ ഒരുങ്ങുമ്പോഴും ഉള്ളിലിരമ്പുന്ന നൊമ്പരക്കടലിനെ ശാന്തമാക്കി സാരമില്ലെന്ന് പറയാൻ, വിറ്റു തീർക്കുമെന്ന് പറയാൻ, ഒന്നും വേണ്ടളിയ എന്ന് പറയാൻ, ആരും പിരിക്കേണ്ടെന്ന് പറയാൻ നിനക്കല്ലാതെ വേറെ ആർക്കും ആവില്ല മഹേഷ്. സ്വന്തമായൊരു വാഹനമില്ലാത്ത നിനക്ക് എന്നും ഞങ്ങളുടെ ഹൃദയവാഹനത്തിൽ ഒരിടമുണ്ടാകും. പെട്ടി തൂക്കുന്നവരുടെ കാലത്ത്, നേതാവിന് പാദസേവ ചെയ്യുന്നവരുടെ കാലത്ത്, ഒരു നാൾ അഭിമാനമായി കരുതിയിരുന്ന അണഞ്ഞുപോയ തിരുത്തൽ ശബ്ദത്തെ ആളിക്കത്തിക്കാൻ നിന്റെ ചില നട്ടെല്ലുള്ള നിലപാടുകൾക്ക് കഴിഞ്ഞു എന്ന് ആർക്ക് നിഷേധിക്കാനാവൂ? മരണാസന്നാവസ്ഥയിൽ കിടക്കുന്ന ഒരു പ്രജയ്ക്ക് ഒരിറ്റ് വെള്ളം കൊടുക്കാൻ പോലും കാശ് പിരിക്കുന്നവരുടെ കാലത്ത്, ഉദ്ദേശിക്കുന്ന തുക കിട്ടിയില്ലെങ്കിൽ വാങ്ങാതെ മടങ്ങുകയും തെറിവിളിക്കുകയും പിന്നെ പണി കൊടുക്കുകയും ചെയ്യുന്നവരുടെ ഈ കാലത്ത്, വിപ്ലവവും വിനയവും പ്രസംഗത്തിൽ മാത്രം സൂക്ഷിച്ച് കോടിപതികളായ ഒരുപാട് പേർക്ക് നടുവിലാണ് ആത്മനിയന്ത്രണവും ലാളിത്യവും കരുത്താക്കി നീ ജീവിക്കുന്നത്. നേരം പുലരും മുൻപേ വീട്ടിലെത്തുന്നവരോട് ജാതിയും മതവും പ്രായവും നോക്കാതെ ഇടപഴകുന്ന നിന്നെ കൂട്ടത്തിലല്ലാതെ കണ്ടിട്ടേയില്ല. പിരിച്ചു തിന്നുന്നവൻ എന്ന പേര് കിട്ടാത്തത് തന്നെ ജീവിതത്തിലെ ഒരു മഹാഭാഗ്യമായി നീ കരുതുക. നിന്നെ വർഗീയവാദിയാക്കാൻ അണിയറയിൽ ഒരുക്കുന്ന അന്തർനാടകങ്ങളിൽ അവർക്കൊന്നും വിജയിക്കാനാവില്ല. കാരണം ഞങ്ങൾക്കറിയാം, നിന്റെ മതം മാനവികതയാണെന്നും നിന്റെ കർമ്മങ്ങൾ മൂല്യങ്ങളാണെന്നും. തുടരുക മഹേഷ് നിന്റെ ഈ യാത്ര. നീ തന്നെയാണ് മുന്നിൽ, നീ മാത്രമാണ് മുന്നിൽ.